ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ സ്നാക്സാണ്. ഇതിന് ചിക്കൻ വേണ്ട, ബീഫ് വേണ്ട, ഉള്ളി വഴറ്റണ്ട, ഒന്നും ചെയ്യേണ്ട. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് കൂടിയാണ്. അപ്പം അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഞാൻ പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഒരു 5 സ്ലൈസ് ബ്രെഡ് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് സവാള, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. പൊട്ടി പോവാതിരിക്കാനാണ് നമ്മൾ ഈ മൈദപ്പൊടി ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ കയ്യിൽ തേച്ചതിന് ശേഷം ഒരു ഫിംഗർ ഷേപ്പ് ആക്കിയിട്ട് ഇതിനെ മാറ്റാം. ഇതിനി ബോൾ ഷേപ്പോ കട്ട്ലേറ്റിൻ്റെ ഷേപ്പോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്തത് ഫിംഗർ ഷേപ്പാണ്. ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതിൽ എഗ്ഗിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ ബ്രെഡ് ക്രംസിൽ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ നല്ല ചൂട് വേണം, പക്ഷേ ഫ്ലെയിം ലോ തന്നെ ആയിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഈസി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.